ചാലക്കുഴി ഹാഗിയ സോഫിയ പബ്ലിക് സ്കൂൾ വാർഷികാഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാട് ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിന്റെ വാർഷികാഘോഷമായ സ്കൂൾ ഡേ ആണ് പ്രശസ്ത സിനിമാ സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ സാന്നിധ്യത്തിൽ ആഘോഷിച്ചത്. വെറും അറിവ് നേടുന്നതിനപ്പുറം ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി കുട്ടികൾ ആർജിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വെറും പുസ്തക വിജ്ഞാനത്തിനപ്പുറം സമൂഹത്തെ തിരിച്ചറിയുന്നവരായി കുട്ടികൾ വളരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ മനസ്സിൽ മോഹം വിതയ്ക്കുന്നത് വിധിയാണ്. അത് തീവ്രമാണെങ്കിൽ, ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ അത് പ്രാവർത്തികമാവാൻ വേണ്ടിയിട്ട് പ്രകൃതി മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. അത് എൻ്റെ കാര്യത്തിൽ വളരെ സത്യമായിരുന്നു. അപ്പോൾ നിങ്ങൾ കുട്ടികൾ ഇവിടെ വരുന്ന പഠിക്കുന്ന കുട്ടികൾക്ക് ആദ്യം വേണ്ടതാണ് നമ്മുടെ മനസ്സിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടാവണം. നമ്മൾ ആരായി തീരണം, നമുക്ക് എന്തൊക്കെ ചെയ്യണം. കാരണം ഒരുപാട് ചീത്ത വഴികൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ലഹരിയും അതുപോലുള്ള ചെറിയ ചെറിയ ആനന്ദങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഈ വിദ്യാലയത്തിൽ നിന്ന് തുടങ്ങണം. നമുക്ക് എത്രത്തോളം നമ്മുടെ വിദ്യാഭ്യാസം കൂടിയാലും എത്ര വലിയ ഡിഗ്രി എടുത്താലും നമ്മളെപ്പോഴും മറക്കാത്ത ഒരു കാലം സ്കൂൾ വിദ്യാഭ്യാസ കാലമാണ്. സ്കൂൾ ചെയർമാൻ ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ഹാഗിയ സോഫിയ പബ്ലിക് സ്കൂൾ നടത്തുന്ന മികവാർന്ന പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. CBSE ബോർഡ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങൾ സത്യൻ അന്തിക്കാടും മറ്റു വിശിഷ്ട അതിഥികളും ചേർന്ന് വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ ബാബു ജോസഫ്, തിരുവാണിയൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർ AV ബേബി, ട്രഷറർ സിറിൽ എൽദോ, PTA പ്രസിഡന്റ് ലിൻസീസ് കറിയ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. അജീഷ് കുര്യാച്ചൻ, VE മത്തായി, മോഹൻ മത്തായി തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം വിദ്യാർത്ഥികളും അധ്യാപകരും അണിയിച്ചൊരുക്കിയ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ വലിയൊരു ജനവിഭാഗം വാർഷികാഘോഷത്തിൽ പങ്കുചേർന്നു. Di